നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. സത്യസ്വരൂപൻ തിരിച്ചരുളി ചെയ്തു സത്യമത്രേ നീ പറഞ്ഞതടോ സഖേ. ബാലിയെ ചെന്നു വിളിക്കയുദ്ധത്തിനു കാലം കളയരുതേതു വിനിയടോ. ബാലിയെ കൊന്നു രാജ്യാഭിഷേകം ചെയ്തു പാലനം ചെയ്തു കൊൽവൻ നിന്നെ നിർണയം. ആർക്കാൽബലനത് കേട്ടു നടന്നിരു കിഷ്കിന്ധയാമ്പുരി നോക്കി നിരാകുലം. ആർക്കകുലോത്ഭവന്മാരായ രാമനും ലക്ഷ്മണവീരനും മന്ത്രികൾ നാൽവരും മിത്രജൻ ചെന്നു കിഷ്കിന്ധാപുരത്വാരി യുദ്ധത്തിനായി വിളിച്ചിടിനാൻ. വേഗേന സൗമിത്രിയോടു സുഗ്രീവനും ചെന്നു പുരിപ്പുക്കഭിഷേകവും ചെയ്തു വന്നിതു രാമാന്തികെ സുമിത്രാത്മജൻ. സോദരനോടും പ്രവർഷണാഖ്യേ ഗിരൗ സാദരം ചെന്നു കരേറി രഘൂത്തമൻ. ഉന്നതമൂർധ ശിഖരം പ്രവേശിച്ചു നിന്ന നേരമൊരു ഗഹ്വരം കാണായി. സ്ഫാടിക ദീപ്തി കലർന്നു വിളങ്ങിന ഹാടകദേശം കട്ട കള്ളൻ തന്നെ മാനസകോപേന നഷ്ടമാക്കിയിടുവൻ. വംശവും കൂടെയൊടുക്കുന്നതുണ്ടൊരു സംശയമേതും അതിനില്ല നിർണയം. എന്നെയും കാണാഞ്ഞു ദുഃഖിച്ചിരിക്കുന്ന നിന്നെ ഞാൻ എന്നിനി കാണുന്നു വല്ലഭേ. ചന്ദ്രാനനെ നീ പിരിഞ്ഞതു കാരണം ചന്ദ്രനും ആദിത്യനെ പോലെയായിതു. ചന്ദ്ര ശീതാംശുക്കളാൽ അവളെ ചെന്നു മന്ദം മന്ദം തലോടിത്തലോടിത്തതാ വന്നു തടവീടുകെന്നെയും സാദരം. നിന്നുടെ ഗോത്രജയല്ലോ ജനകജ സുഗ്രീവനം ദയാഹീനനത്രേ തുലോം. നാശിനിയാകിയ ദിവ്യകഥയെ പ്രസിദ്ധയാക്കൂ. യഥാ രാമനായി മാനുഷ വ്യാപാരജാതയാം രാമായണാഭിധാമാനന്ദദായിനി സർക്കഥാമി പ്രപഞ്ചത്തിങ്കലൊക്കവേ വിഖ്യാതയാക്കുവാൻ ആനന്ദപുരുഷൻ. ക്രോധവും മോഹവും കാമവും രാഗവും ഖേദാദിയും വ്യവഹാരാർത്ഥസിദ്ധയെ തത്തൽ ക്രിയാകാലദേശോചിതം നിജ ചിത്തെ പരിഗ്രഹിച്ചിടിനാനീശ്വരൻ. സത്വാദികളാം ഗുണങ്ങളിൽ താൻ അനുരക്തനെ പോലെ ഭവിക്കുന്നു. പുത്രനിവനല്ലോ കോടിഭല്ലൂക വൃന്ദാധിപതി മഹാപ്രൗഢീമതി ഹനുമാനിവനുടെ മന്ത്രീവരൻ മഹാസത്വപരാക്രമൻ ഗന്ധവാഹാത്മജനീ ശാംശസംഭവൻ നീലൻ ഗജൻ ഗവയൻ ഗവാക്ഷൻ ദീർഘ വാലധി പൂണ്ടവൻ മൈന്ദൻ കേസരി മാരുതി താൻ മഹാബലി വീരൻ പ്രമാധി ശരഭൻ സുഷേണനും ശൂരൻ സുമുഖൻ ഗതി. പറയുന്നതു കേൾക്കയാൽ ഇംഗിതജന്മയ ഗോവിന്ദൻ മാതാത്മജനങ്കതനെ തഴുകി പറഞ്ഞിടിനാൻ. എന്തൊരു ദുർവിചാരം യോഗ്യമല്ലിത മന്ദകാരങ്ങൾ വിനയായതിനാലുമേ. ശ്രീരാമനേറ്റം പ്രിയം ഭവാനെന്നുടെ താരാസുതനൻ സുതൻ മനസേ സദാപാരം വളർന്നൊരു വാത്സല്യം നേരെ ധരിച്ചീരഞ്ഞാരുമേ. സൗമിത്രിയേക്കാൾ അതിപ്രിയൻ നീ തവ സാമർഥ്യവും തിരുമുള്ളത്തിലുണ്ടോ. പ്രേമത്തിനേതു വിളക്കമുണ്ടായി വരാഹേമത്തിനുണ്ടോ നിറക്കേടകപ്പെടൂ. ആകയാൽ ഭീതി ഭവാൻ ഒരു നാളുമേ രാഘവൻ മക്കൾ നിന്നുണ്ടായി വരാസകേ. ശാഖാമൃഗാധിപനായ സുഗ്രീവനും ഭാഗവതോത്തമൻ വൈരമില്ലാരിലും വ്യാകുലമുള്ളിലുണ്ടാകരുതേതുമേ. നാഗാദിപാൽമജനന്ദനാകേളിതം ഹരേ. ഞാനും തവ ഹിതത്തിങ്കൽ പ്രസക്തനല്ല ജ്ഞാനികൾ വാക്കുകേട്ടേതും ഭ്രമിക്കുല. ഹാനി വരായ്വാൻ ഗുഹയിൽ വസിക്കുന്നേ വനരൗകം പറഞ്ഞില്ലയോ ചൊല്ലും. ഒരു കാര്യവും കർമ്മദോഷങ്ങൾ പറയാതോ. രാമകാര്യത്തെയും സാധിച്ചതില്ല നാം സ്വാമിയുടെ ഹിതവും വന്നതില്ലല്ലോ.
വൃദ്ധം ഇവനാൽ മരിക്കുന്നു വന്നതും എത്രയും പാപികളാക തന്നെ വയം. നിർമ്മലനായ ധർമാത്മാ ജഡായുധൻ നന്മയോർത്തോളം പറയാവതല്ലോ. വർണ്ണിപ്പതിനു പണിയുണ്ടവനുടെ പുണ്യമോർത്താൽ മറ്റൊരുത്തർക്കു കിട്ടുമോ? ശ്രീരാമകാര്യാർത്ഥമാശു മരിച്ചവൻ ചേരുമാറായതു രാമപാദാംബുജേ. പക്ഷേ എന്നാകിലും മോക്ഷം ലഭിച്ചു പക്ഷേന്ദ്രവാഹനാനുഗ്രഹം വിസ്മയം. ബഹുവിഗ്രഹം കളഞ്ഞു രക്ഷിക്കുന്നതും അവൻ. അങ്കദനിങ്ങനെ ചൊന്നതു കേട്ടവർ തങ്ങളിൽ നോക്കിനാരേവരും ഒന്നും പറഞ്ഞില്ല ഒരുത്തരും. അങ്കദൻ പിന്നെയും വാനരന്മാരോട് ചൊല്ലിനാൻ, ചിത്തെ നിരൂപിച്ചു നിങ്ങളുടെ ബലം പ്രത്യേകമുച്യതാമുദ്യോഗപൂർവകം. ചാടാം എനിക്കു ദശയോജന വഴി, ചാടാം 20 എനിക്കെന്നൊരു കവി. 30 ചാടാം എനിക്കെന്നപരനും, അപ്പടി 40 മറ്റേവനും. 50, 60, 70 80 ചാടാം എനിക്കെന്നൊരുവനും. 90 ചാടുവാൻ ദണ്ഡമില്ലേഖനെന്ന് അർണവമോ 100 യോജനയുണ്ടല്ലോ. ലഘുതരമവനുതര തപോബലാൽ തത്ര പുറപ്പെട്ടു ചൊല്ലിനാൻ, ശൃണു സുമുഖി സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിഹ ചരണ സരസിജയുകളമേവത്തെ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃദ്ധവചന വിശമന ദശാന്തരേ പേർത്തും ചിരിച്ചു പറഞ്ഞു സുരസയും, വരിക തവ ജയമതി സുഖേന പോയി ചെന്നു. പുരവരമന്വേഷ്യ നിശ്ചലം തരുനികരസ്മര ശിരസി വന്നിരുന്നാദരാൽ താർമകൾ തന്നെയും കണ്ടു രാമോദന്തം. അഖിലം അവളൊടുപത പറഞ്ഞടയാളവും ആശു കൊടുത്തുടനാശ്വസിപ്പിച്ചു പോ. അതു പൊഴുതിലവൻ അറിവതിന്നു ഞാൻ ചെന്നു കണ്ടാധി വളർത്തുവൻ വാങ്മയാസ്ത്രങ്ങളാൽ. രഘുപതിയോടതും അവനശേഷമറിയിച്ചു രാമനും ഇങ്ങു കോപിച്ചുടനെ വരും. രണശിരസി സുഖമരണമതിനിശിതമായുള്ള രാമശരമേ